ഹായ് ഡിയേഴ്സ്, ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ വല്ല തോട്ടിലും ആണെന്നല്ലേ. പക്ഷെ നമ്മൾ തോട്ടിലൊന്നും അല്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് ഫിഷ് സ്പായും അല്ല. നമ്മുടെ ഫ്രണ്ടിൻ്റെ മാരേജിന് ആലപ്പുഴ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ വീടിൻ്റെ മുൻവശമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ കട്ട പോസ്റ്റ് ആയിരുന്നു. അപ്പോൾ എങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി നോക്കി നിൽക്കുമ്പോഴാണ് ഇവിടെ നിറയെ മീൻ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് പരൽ എന്നൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ നമ്മളൊക്കെ ചെറുതാവുന്ന സമയത്ത് നമ്മൾ പലതരത്തിൽ മീൻ പിടിച്ചിട്ടുണ്ടാവില്ലേ. നമ്മൾ കലത്തിൽ എന്താ പറയുക, ചോറും വറ്റി വെച്ച് കൊടുത്തിട്ട്, അതുപോലെ തന്നെ നമ്മൾ തോർത്തുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വാവൊക്കെ പിടിക്കുന്ന ഈ ഒരു മെത്തേഡിൽ ആരെങ്കിലും ഒരു മീനെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ വാവൊക്കെ കുറേ സമയം ട്രൈ ചെയ്തു കേട്ടോ. പക്ഷെ മീൻ കയറി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഇതാ ഫൈനലി വാവൊക്കെ 2 മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കൈ ഇങ്ങനെ അടക്കാൻ നോക്കിയ സമയത്ത് 2 ഇതാ ഇതിൻ്റെ മുകളിലോട്ട് ചാടി. അങ്ങനെ ഒന്ന് വെള്ളത്തിലോട്ട് പോയിട്ടോ, ഒന്ന് നമ്മുടെ കയ്യിലും കിട്ടി.